ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സ്പൈസ് വുഡ്. എല്ലാവർക്കും സ്പൈസ് വുഡിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. ടയർ സ്നാക്ക് എന്നാണ് അതിൻ്റെ പേര്. ഇതെൻ്റെ മദറിലോ ചെയ്ത സ്നാക്കാണ്. ഞാനപ്പോൾ വോയിസ് ഓവർ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 4 ചെറിയ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എരിവിന് ആവശ്യമായത്, ഇതെല്ലാം ചെറുതാക്കി നുറുക്കിയത്, മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി പിച്ച് ചീന്തിയെടുത്തത് 2 കപ്പ്, ഇനി നമുക്ക് പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം നല്ലവണ്ണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് വീണ്ടും നല്ലവണ്ണം വഴറ്റുക. മസാലപ്പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു തക്കാളി ചെറുതാക്കി നുറുക്കിയത് ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. തക്കാളി നല്ലവണ്ണം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് 2 കപ്പ് ഷ്രെഡഡ് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫില്ലിങ്ങിന് വേണ്ട ചിക്കൻ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. ഇനി നമുക്ക് ബ്രെഡ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. റൗണ്ട് കട്ടർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിപ്പോൾ റൗണ്ട് കട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു ബോട്ടിലിൻ്റെ മൂടി ഉപയോഗിച്ചിട്ടാണ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് 2 ബ്രെഡ് സ്ലൈസിൻ്റെ ഉള്ളിൽ ചിക്കൻ മിക്സ് ഫില്ലിങ് വെച്ചിട്ട് മൈദ കൊണ്ട് നമുക്ക് ഒട്ടിച്ച് കൊടുത്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ടയർ സ്നാക്കിന് വേണ്ട 2 ടയർ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മുട്ടയിൽ മുക്കിയിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ഷാലോ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കൈ കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് ചുറ്റും ഷേപ്പാക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഷാലോ ഫ്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് ഷേപ്പില്ലാത്ത ഭാഗത്തൊന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്കത് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടയർ സ്നാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയി കാണുന്നത് വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.